ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് മന്ദിർ ISKCON മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ശബാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തിശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധ്യായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീപ്രഭുപാദ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മദ്നിഷ്ഠാരക മദ്ഭാഗ്യമദാനന്ദാനമസ്തേ. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 7-ാം അധ്യായം ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നിമിത്താനി ജതസ്യേഹ പ്രോക്താന്യന്യക സൂരിഭിഃ സ്വദോ ജ്ഞാനം കുതാ പുംസാ ഭക്തിർവൈരാഗ്യമേവ വാ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യക സൂരിഭിഃ സ്വദേ ജ്ഞാനം കുതാ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യക സൂരിഭിഃ സ്വദോ ജ്ഞാനം കുതാ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനക സൂരിഭിഃ സ്വദോ ജ്ഞാനം കുതാ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനക സൂരിഭിഃ
സ്വതോജ്ഞാനം കുതാ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഒരാളെ ശ്രീജാജി മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച സത്തസ്യേഹ പ്രോക്താന്യനംഗസൂരഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താനനംഗസുരഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാ ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജാദേവി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യഖസുരഭിഃ സുരിഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താനന്യനഖസുരഭിഃ സത്വജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. തെലുഗു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഖസുരഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഖസൂരിഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസൂരിഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഖസുരഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടുത്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസുരിഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യാഹ പ്രോക്താന്യനഘസൂരഭിഃ സ്വതോ ജ്ഞാനം കുതഃ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി മായപ്പൂർ പോകുന്നുണ്ടാവും. ഇല്ല പ്രഭുജി, പോകുന്നില്ല. ആ ശരി. ആ ആ അവിടുന്ന് ട്രെയിൻ ഒന്നും ഇല്ലല്ലോ അല്ലെ, കിട്ടാതായി അല്ലെ? അതെ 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 പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസൂരിഭിഃ
സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചലിക്കും. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താനി അനഘസുരഭി സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനകസുരിഭിः സ്വതോ ജ്ഞാനം കുതാ പുംസാ ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ശരി ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസുരിഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡോക്ടർ വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താനി അനഘസൂരിഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താനഘസുരിഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസൂരിഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. താനു പ്രദീപ് മാതാജി. ഹരേ ചലിക്കും. ഹരേ കൃഷ്ണ ചലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസുരിഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ചലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസൂരിഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസൂരിഭിः സ്വതോ ജ്ഞാനം കുതാ പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നിമിത്താനി ച തസ്യേഹ പ്രോക്താന്യനഘസുരഭിः സ്വതോ ജ്ഞാനം കുത പുംസാം ഭക്തിർവൈരാഗ്യമേവ വാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമീല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
Telugu. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktyananaka sujibhihi Sadojnadam Buddha Pumsam Bhaktir Vairagyameva Va. Hare Krishna Prabhuji. Hare Krishna Mataji. Kalsalaji Mataji. Hare Krishna Mataji. Hare Krishna Prabhuji. Telugu. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktyananaka sujibhihi Sadojnanam Kudo Samsa Bhaktir Vairagyameva Va. Hare Krishna Prabhuji. Hare Krishna Mataji. Gita Mataji. Hare Krishna Mataji. Hare Krishna Prabhuji. Telugu. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktanyanakha suribhi Swato jnanam kuta pumsam bhaktir vairagyameva va. Hare Krishna Prabhuji. Hare Krishna. Ramabai Mataji. Hare Krishna Mataji. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktanyanaga surubhihi Swado jnanam kuda pumsam bhaktir vairagyameva va. Hare Krishna Prabhuji. Hare Krishna. Gita Mataji. Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktyananaga surabhihi Swato jnanam kuda pumsam bhaktir vairagyameva va. Hare Krishna Prabhuji. Hare Krishna Mataji. Anutara Krishna Devi Das Mataji. Hare Krishna Mataji. Hare Krishna Prabhuji. Telugu. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktanyanaga suribhihi Swato jnanam kuda pumsam bhaktir vairagyameva va. Hare Krishna Prabhuji. Hare Krishna Mataji. Vijayananda Mataji. Hare Krishna Mataji. Hare Krishna Prabhuji. Telugu. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktanyanaga surabhihi Swato jnanam kuda pumsam bhaktir vairagyameva va. Hare Krishna Prabhuji. Hare Krishna. Niranjana Mataji. Hare Krishna. Hare Krishna. Telugu. Om Namo Bhagavate Vasudevaya. Nimittani cha tasyeha proktyananaka surabhihi Swado jnanam kuda pumsam bhaktir vairagyameva va. Om Dadasari. Hare Krishna. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം. അത്തരം അറിവിനെ പറ്റി ഭഗവാന്റെ നിഷ്കളങ്കരായ ഭക്തന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ ജ്ഞാനവും വൈരാഗ്യവും അത്തരം ഭക്തന്മാരുടെ സഹായം കൂടാതെ എങ്ങനെ ലഭ്യമാക്കാൻ? ഇന്നലെ ഇത് പറഞ്ഞു അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ, ആത്മീയ ഗുരുക്കന്മാർ, ഭഗവാന്റെ പ്രതിനിധികളുണ്ട്. അവര് ശിഷ്യന്മാർക്ക് വേണ്ടുന്ന എല്ലാ ജ്ഞാനവും നൽകുന്നു അല്ലെ, അവര് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഒരു ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ചെയ്തു. ആത്മീയ ഗുരുവിന്റെ സഹായം കൂടാതെ ആത്മസാക്ഷാത്കാരത്തിന്റെ വക്താക്കളാകുന്ന പരിചയം കുറഞ്ഞ ചില വ്യക്തികളുണ്ട്. അവർ ആത്മീയ ഗുരുവിന്റെ ആവശ്യകതയെ അപലപിക്കുകയും സ്വയം അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ആത്മീയ ഗുരുവിന്റെ ആവശ്യമില്ലെന്ന സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നു. ഈ വീക്ഷണത്തെ ശ്രീമദ് ഭാഗവതം എന്തായാലും അംഗീകരിക്കുന്നില്ല.
മഹാനായ അതീന്ദ്രിയ പണ്ഡിതനായിരുന്ന വ്യാസദേവന് പോലും ഒരു ആത്മീയ ഗുരുവിന്റെ ആവശ്യം വേണ്ടി വരികയും അങ്ങനെ അദ്ദേഹം തന്റെ ആത്മീയ ഗുരുവായ നാരദന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അത്യുദാത്ത സാഹിത്യമായ ശ്രീമദ് ഭാഗവതം തയ്യാറാക്കുകയും ചെയ്തു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പോലും സ്വയം കൃഷ്ണനായിട്ടും ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചു. ജ്ഞാനത്തിന്റെ ഉണർവിന് വേണ്ടി കൃഷ്ണൻ പോലും സാന്ദീപനി മുനിയെ ആത്മഗുരുവായി സ്വീകരിച്ചു. ലോകത്തിലെ എല്ലാ ആചാര്യന്മാർക്കും മുനിമാർക്കും അതേപോലെ ആത്മീയ ഗുരുക്കന്മാരുണ്ട്. ഭഗവത്ഗീതയിൽ അർജുനൻ ഭഗവാൻ കൃഷ്ണനെ ആത്മീയ ഗുരുവായി സ്വീകരിച്ചു. അത്തരമൊരു ഔപചാരിക പ്രഖ്യാപനം ആവശ്യമില്ലാതിരുന്നിട്ടും ആയതിനാൽ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നതിനെ പറ്റിയുള്ള ഒരു ചോദ്യം ഒരു തരത്തിലും ഉദിക്കുന്നതിനേ ഇല്ല. ആത്മീയ ഗുരു യഥാർത്ഥമായിരിക്കണം എന്നത് മാത്രമാണ് നിബന്ധന. അതായത് ഉചിതമായ ശൃംഖലയിലൂടെ അഥവാ പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ ശിഷ്യത്വ വിജയം നേടിയ ആളായിരിക്കണം. സൂരികൾ മഹാപണ്ഡിതരാണെങ്കിലും അവർ എല്ലായ്പ്പോഴും അനഗർ അഥവാ കളങ്കി രഹിതർ ആയിരിക്കണമെന്നില്ല. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായ ഒരുവനാണ് അനഘസൂരി. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അല്ലാത്തവരും ഭഗവാന് സമാനനാകാൻ ആഗ്രഹിക്കുന്നവരും അനഘസൂരികളല്ല. പരിശുദ്ധ ഭക്തന്മാർ അംഗീകൃത വൈദിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ധാരാളം വിജ്ഞാന ഗ്രന്ഥങ്ങൾ തയ്യാറാക്കി. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ശ്രീ രൂപഗോസ്വാമിയും അദ്ദേഹത്തിന്റെ സഹായികളും ശുഭപ്രതീക്ഷയുള്ള ഭക്തന്മാരുടെ മാർഗദർശനത്തിന് വേണ്ടി നിരവധി സാഹിത്യങ്ങൾ രചിച്ചു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ നിലവാരത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാൻ ഗൗരവമായി ആഗ്രഹിക്കുന്ന ഏതൊരുവനും ആ സാഹിത്യങ്ങളുടെ നേട്ടം സായത്തമാക്കാം. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിന്യ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി വിശേഷവാദി പാശ്ചാത്യ ദേശധാരണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധായ തഥാ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ഹരേ കൃഷ്ണ. ഇവിടെ ഒരു ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് പറഞ്ഞില്ലേ? കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കണ്ടായി ആത്മീയ ഗുരു ശിഷ്യന് വേണ്ടുന്ന ജ്ഞാനങ്ങൾ നൽകുന്നു അല്ലെ, അങ്ങനെ ശിഷ്യനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ സ്വീകരിക്കണമെന്ന് ശ്രീല പ്രഭുപാദരിവിടെ പറഞ്ഞു. ഭക്തിയുടെ സേവനത്തിൽ ജ്ഞാനവും വൈരാഗ്യവും അത്തരം ഭക്തന്മാരുടെ സഹായം കൂടാതെ എങ്ങനെ ലഭ്യമാക്കാൻ കഴിയും? ഭക്തി ചെയ്യുമ്പോൾ ജ്ഞാനവും വൈരാഗ്യം, ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനം അല്ലെ, വൈരാഗ്യം ഭൗതികമായിട്ടുള്ള ഭക്തിക്ക് തടസ്സമാകുന്ന അല്ലെ എല്ലാറ്റിനെയും, ഭക്തി ചെയ്യുന്നതിന് ദോഷകരമായിട്ടുള്ള എല്ലാറ്റിനെയും നമ്മൾ വൈരാഗ്യം. അപ്പൊ ഭക്തി ചെയ്യുമ്പോൾ ജ്ഞാനം ഉണ്ടാകും, എന്നാൽ വൈരാഗ്യം അങ്ങനെ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും അല്ലെ. ഭക്തി ചെയ്യും, അതോടൊപ്പം തന്നെ ഭൗതികതകളെ ആസ്വദിക്കും അല്ലെ. അത് ശരിയായ രീതിയല്ല. നമ്മള് നാമ അപരാധങ്ങൾ പറയുമ്പോൾ 10ാമത്തെ അപരാധം പറയുന്നത് പറയും അല്ലെ. ഭക്തിത സേവനത്തെ കുറിച്ചും എല്ലാറ്റിനെ കുറിച്ചും മനസ്സിലാക്കിയിട്ട് തോന്നും വീണ്ടും ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നു അല്ലെ. അതും ഒരു അപരാധം. ഭക്തിക്ക് തടസ്സമാകുന്ന കാര്യങ്ങളാണ് ഭൗതികമായിട്ട് കൂടുതൽ സുഖങ്ങൾ ആസ്വദിക്കണം എന്നുള്ളത്. അത് കുറച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കും.
നമുക്ക് ഗോസ്വാമിമാരൊന്നും ആവാനായിട്ട് സാധിക്കില്ല. എങ്കിലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ ഇപ്പോഴും ഉണ്ട് ഗോസ്വാമിമാരെ പോലെ ജീവിക്കുന്നത്. നമ്മുടെ അമ്പലത്തിലും ഒരു പ്രഭു, അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് പുതിയ വസ്ത്രങ്ങൾ തന്നെ വാങ്ങിച്ചു. പഴയ വസ്ത്രങ്ങൾ, മറ്റുള്ള ഭക്തന്മാർ ഉപയോഗിച്ചിട്ടുള്ള പഴയ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കും. പ്രസാദം ദിവസത്തിൽ ഒരു നേരം കഴിക്കും. അതും ഏതെങ്കിലും സമയത്ത് രാത്രിയിലൊക്കെയാണ് ചിലപ്പോഴൊക്കെ കഴിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ പഴയ ദിവസത്തിൽ പ്രസാദമൊക്കെ കഴിക്കും. ചിലപ്പോഴ് കഴിഞ്ഞ ദിവസം ഉണ്ടായി, അദ്ദേഹം പശുവിന് കൊടുക്കാനായിട്ട് പഴക്കിയിട്ട് മാറ്റി വെച്ച പ്രസാദം എടുത്ത് അദ്ദേഹം കഴിക്കും. നമ്മളൊക്കെ എങ്ങനെയാണ് നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്രസാദം കഴിക്കാനായിട്ട് അല്ലെ, എന്തൊക്കെയാണുള്ളത് അല്ലെ, ഗുലാബ് ജാമ്, എന്താണ് അത്, അങ്ങനെ ഓരോരോ വെറൈറ്റികളൊക്കെ ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കും അല്ലെ. പ്രസാദം കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാലും അങ്ങനെ പ്രസാദത്തോടു പോലും അമിതമായിട്ട് ആഗ്രഹങ്ങൾ പാടില്ല. പറയാ രഘുനാഥ് ദാസ് ഗോസ്വാമി, അദ്ദേഹം ജഗന്നാഥപുരിയിൽ പോയപ്പോഴേ അല്ലെ, അദ്ദേഹം വലിയ ജമീന്ദാറുടെ മകനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ധാരാളം പണവും ജോലിക്കാരെയും വസ്തുക്കളും ഒക്കെ നൽകുകയുണ്ടായി. ആദ്യം അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഭക്തന്മാർക്ക് പ്രസാദം ഉണ്ടാക്കി വിതരണം ചെയ്യും. പിന്നീട് ഇതും ഭൗതികമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും പിന്തുടരുന്നത് അത് ശരിയല്ല എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ പിന്നീട് അതൊന്നും നിർത്തലാക്കുകയും പിന്നീട് ജഗന്നാഥപുരിയിൽ അവിടെ നിന്ന് ലഭിക്കുന്ന പ്രസാദത്തിനായിട്ട് കാത്തു നിൽക്കുകയും ചെയ്യും. അവിടെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തിട്ട് ബാക്കി വരുന്ന പ്രസാദങ്ങൾ കഴിക്കും. പിന്നീട് വിചാരിച്ചു ഇതിനും കാത്തു നിൽക്കുന്നത് അതും ഒരാഗ്രഹം തന്നെയാണ്, പ്രസാദം. പിന്നീട് അദ്ദേഹം ജഗന്നാഥപുരിയിലെ പാത്രങ്ങളൊക്കെ കഴുകി കളയുമ്പം അവിടെ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന പ്രസാദമൊക്കെ കളയും അല്ലെ. അതുപോലെ പഴകിയ പ്രസാദങ്ങൾ, അതൊക്കെ പഴകിയ പ്രസാദം ജഗന്നാഥപുരിയിലെ ഓരോരോ സ്ഥലങ്ങളിലും ജഗന്നാഥ മഹാപ്രസാദം നേരിട്ട് അവിടെയുള്ള ഭക്തന്മാരൊക്കെ വിതരണം ചെയ്യും അല്ലെ. ബാക്കി വരുന്നതൊക്കെ അവിടെ കളയുമായിരുന്നു. അപ്പൊ അവിടെ കളഞ്ഞിരിക്കുന്ന ആ പ്രസാദം എടുത്തിട്ട് രഘുനാഥ് ദാസ് ഗോസ്വാമി കഴുകിക്കൊണ്ട് കഴിക്കുകയുണ്ടായില്ലേ. അപ്പോഴാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇതറിഞ്ഞിട്ട് പിന്നീട് പോവുകയും അല്ലെ ആ രഘുനാഥ് ദാസ് ഗോസ്വാമിയിൽ നിന്ന് അത് വാങ്ങി കഴിക്കുകയുണ്ടായി. ഞാൻ ഇത്രയും കാലം ഇത്രയും രുചിയുള്ള പ്രസാദം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോ മഹാപ്രഭു തന്നെ കാണിച്ചു, മഹാപ്രഭു ഗോസ്വാമിമാർക്ക് കൊടുത്തിട്ടുള്ള ആ നിർദ്ദേശങ്ങളിലുള്ളതാണ് അമിതമായിട്ട് ഭക്ഷണത്തോടും അമിതമായിട്ട് ശരീരത്തിന് വേണ്ടുന്ന ആവശ്യങ്ങൾ വസ്ത്രങ്ങളോടും ഒന്നും അമിതമായിട്ട് താല്പര്യം ഇല്ലാതിരിക്കണം എന്നുള്ള കാര്യം ഞാനിത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നേ. അപ്പൊ അദ്ദേഹം പശുവിന് നൽകാനായിട്ട് വെച്ചിട്ടുള്ള പ്രസാദം എടുത്തിട്ട് കഴിച്ചിട്ട് പോവുകയുണ്ടായി. വലിയൊരു ബ്രഹ്മചാരി കോട്ടേഴ്സിന്റെ ധാരാളം മുറികളും എല്ലാം ഫാനും എല്ലാം ഉണ്ട്. അവിടെയൊക്കെ കുറെ കാലം റൂമെത്തി. എന്നാൽ അദ്ദേഹം താമസിക്കുന്നത് ഇപ്പോ പുതിയ ക്ഷേത്രം എടുത്തുകൊണ്ടിരിക്കുന്ന അവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ചെറിയ മൂലയിൽ ചെറിയ എന്താ പറയാ വൃന്ദാവനത്തിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണുന്ന ആ ഭക്തന്മാരൊക്കെ ജീവിക്കുന്നത് പോലെ ചെറിയ എന്തൊക്കെയോ ചെറിയ വസ്തുക്കൾ, പേപ്പറും ബോർഡും അങ്ങനത്തെ വെച്ചിട്ട് അവിടെ കഴിയും, അവിടെ ഉറങ്ങും സുഖമായിട്ട്. നമുക്ക് ഫാനൊക്കെ കിട്ടിയാലും വീണ്ടും ചൂടായിട്ട് അല്ലെ കഴിയാൻ പറ്റുന്നില്ല. എന്നാൽ അദ്ദേഹം സുഖമായിട്ട് ഉറങ്ങുന്നു, സുഖമായിട്ട് ഭഗവാന്റെ തിരുനാമം തിരുന്നു, സുഖമായിട്ട് ഭാഗവതം ഭഗവത്ഗീത എല്ലാം വായിക്കുന്നു. ശിലപ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യാനായിട്ട് രാവിലെ 6 മണിക്കൊക്കെ 2 ബാഗൊക്കെ തൂക്കിയിട്ട് ഇറങ്ങും. മഴയായാലും വെയിലായാലും ഒക്കെ. വൈകിട്ട് രാത്രിയിൽ 8 മണിക്കൂർ 9 മണിക്കൊക്കെയാണ് തിരിച്ചു. ഉച്ച സമയത്തൊന്നും യാതൊരു പ്രസാദവും കഴിക്കും, വെള്ളം കുടിച്ചാൽ. അപ്പൊ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുണ്ട് ഇപ്പോഴും ഇന്നത്തെ കാലത്ത്. അപ്പൊ എന്റെ കൺമുന്നിലുള്ളത് കൊണ്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ, ഓർത്തതേ ഉള്ളൂ അദ്ദേഹത്തെ. അപ്പോ ഇവിടെ പറയുന്നു അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അവർക്ക് ജ്ഞാനവുമുണ്ട് വൈരാഗ്യവുമുണ്ട്. വൈരാഗ്യവും ഉണ്ടാവുക കുറച്ച് പ്രയാസമുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനോടും എല്ലാറ്റിനോടും ഭൗതിക വസ്തുക്കളോട് മാത്രം. അദ്ദേഹത്തിന്റെ കയ്യിൽ ഫോണില്ല, ഒന്നുമില്ല, വാച്ചില്ല, അങ്ങനെ ഒന്നും യാതൊരു കാര്യങ്ങളും ഉപയോഗിക്കും. എപ്പോഴും ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ വായിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഭക്തിയുടെ ജീവിതം ആസ്വദിക്കും. വേറെ ആരുടെ കാര്യത്തിലും ഇടപെടുകയോ ആരുടെ കാര്യങ്ങൾ അഭിപ്രായം ഒന്നും ചെയ്യും.
അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാർ നിൽക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു, അപ്പൊ ജ്ഞാനവും വൈരാഗ്യവും അത് എങ്ങനെയാണ് ലഭ്യമാവുക? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, അവരുടെ അസോസിയേഷൻ കൊണ്ട്, അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് ആത്മീയ ഗുരുവിന്റെ പ്രഭുപാദൻ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ആത്മീയ ഗുരുവിന്റെ സഹായം കൂടാതെ ആത്മസാക്ഷാത്കാരത്തിന്റെ വക്താക്കളാകുന്ന പരിചയം കുറഞ്ഞ വ്യക്തികളുണ്ട്. അവർ ആത്മീയ ഗുരുവിന്റെ ആവശ്യകതയെ അവലംബിക്കുകയും സ്വയം അദ്ദേഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ആത്മീയ ഗുരുവിന്റെ ആവശ്യമില്ലെന്ന സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നു. ഈ വീക്ഷണത്തെ ശ്രീമദ് ഭാഗവതം എന്തായാലും അംഗീകരിക്കുന്നില്ല എന്ന്. ചില ആൾക്കാര് അല്ലെ, വേറെ ഗുരുവിനെ ഒന്നും സ്വീകരിക്കേണ്ട, ഞാൻ പറയുന്ന മാതിരിയൊക്കെ ചെയ്താൽ മതി, അല്ലെ, ഞാൻ നിങ്ങളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കപട ഗുരുക്കന്മാര് ധാരാളമായിട്ട് ഇന്നത്തെ കാലത്ത് കാണാം. സ്വയം ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ യോഗ്യനല്ല, അല്ലെ. പ്രഭുപാദർ പറയുന്ന പോലെ എന്താണ്, സ്വയം ഒരു കെട്ടിയിട്ട വ്യക്തിക്ക് എങ്ങനെയാണ് വേറൊരു വ്യക്തിയുടെ കെട്ടഴിക്കാനായിട്ട് സാധിക്കുക, അല്ലെ? ഒരിക്കലും സാധിക്കില്ല, അല്ലെ. അപ്പൊ അതുപോലെ ബദ്ധാത്മാവായിട്ടുള്ള അദ്ദേഹത്തിന് ഒരിക്കലും വേറൊരു ബദ്ധാത്മാവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ. അതിനെ ആര് വേണം? മുക്താത്മാക്കളായിട്ടുള്ള ഭഗവാന്റെ പ്രതീതികളായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കൂ. എന്നാൽ മൂഢന്മാരായിട്ടുള്ള ആൾക്കാർ അങ്ങനെയുള്ള മറ്റുള്ള വ്യക്തികളെയും ഞാൻ ഗുരുവാണ്, ഞാൻ നിങ്ങളെ സംരക്ഷിക്കും, കൊണ്ടുപോകും എന്നൊക്കെ പറയുന്ന ആൾക്കാരെയും സമീപിക്കാനായിട്ട് ധാരാളം മൂഢന്മാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അവർക്ക് സ്വയം രക്ഷപ്പെട്ടിട്ട് പോകാൻ സാധിക്കില്ല, പിന്നെയല്ലേ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനായിട്ട്, അല്ലെ. അതല്ല യഥാർത്ഥ ആത്മീയ ഗുരു, അല്ലെ. ശ്രീമദ് ഭാഗവതം പറയുന്നു, ഗുരു ന സസ്യ സ്വജനേന സസ്യ പിതാ ന സസ്യ ജനനീ ന സസ്യ ദൈവന്ന തസ്യ നപദീശ സസ്യ നമോ ജയതേ സമുപേത മൃത്യു. ഒരു ഗുരു എന്ന് പറയുന്നത് തന്നെ സമീപിച്ചിട്ടുള്ള ശിഷ്യനെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. അല്ലാത്ത ഗുരു യഥാർത്ഥ ഗുരുവല്ല. നമ്മൾ ദീക്ഷയൊക്കെ എടുത്തിപ്പോ അടുത്ത് കുറച്ച് ആൾക്കാർ, അല്ലെ. അപ്പൊ അത് വലിയൊരു കാര്യമാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതാണ് നമ്മളെ ആത്മീയ ഗുരു ഏറ്റെടുത്തിരിക്കുന്നു, നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. അതിനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം, അല്ലെ. അല്ലാതെ ഞാൻ ദീക്ഷ എടുത്തു, ഇനി വേണമെങ്കിൽ ഗുരു എന്നെ കൊണ്ടുപോയിക്കൂട്ട് എന്നല്ല. നമ്മൾ എടുത്തിട്ടുള്ള പ്രതിജ്ഞകൾ, അല്ലെ. 16 മാലം ജപിക്കും, 4 യമനിയമങ്ങൾ പാലിക്കും, പ്രഭുപാദരുടെ പ്രസ്താവനത്തിന് വേണ്ടിയിട്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യും, സഹായിക്കും എന്നുള്ള ഗുരുവിനെ സഹായിക്കും. അത് നമ്മളെ ജീവിതത്തിൽ പാലിക്കുകയും ഭഗവാന്റെ തിരുനാമം ചെയ്യും, ഭക്തിയുടെ ഭഗവത് സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് ഗുരു എത്തിക്കും, അല്ലെ. യസ്യ പ്രസാദ ഭഗവത് പ്രസാദേ യസ്യ അപ്രസാദേ നഗതികുതോ, അല്ലെ. ഗുരു അഷ്ടകം. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേഗം, ഗുരുവിന്റെ കാരുണ്യം ഇല്ലെങ്കിൽ ഭഗവത് കാരുണ്യം ലഭിക്കും. ഗുരു തീർച്ചയായിട്ടും എല്ലാവർക്കും ആവശ്യം. ശ്രീല പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ ഉദാഹരണങ്ങൾ പറഞ്ഞു. ശ്രീല വ്യാസദേവൻ സ്വയം ഭഗവാൻ തന്നെയാണ്, അല്ലെ. കൃഷ്ണ ദ്വൈപായന വ്യാസൻ, അദ്ദേഹം ഗുരുവിനെ സ്വീകരിക്കേണ്ടായി. അദ്ദേഹത്തിന് എല്ലാ വേദങ്ങളും എഴുതിയിട്ടും പൂർണ്ണ തൃപ്തനാവാതെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ, അല്ലെ, അദ്ദേഹം നാരദ മുനി അവിടേക്ക് വരുന്നു. നാരദ മുനിയാണ് അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതം രചിക്കാനായിട്ട് ഉപദേശിക്കുന്നത്. അതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ പറഞ്ഞു. സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നുണ്ട്, അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നുണ്ട്, അല്ലെ. ഈശ്വരപുരിയെ, മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിട്ടുള്ള ഈശ്വരപുരിയെ ഗുരുവായിട്ട് സ്വീകരിക്കുകയുണ്ടായി ശ്രീ ചൈതന്യ മഹാപ്രഭു. ശ്രീ പ്രഭുപാദർ പിന്നീട് പറയുന്നു, സാക്ഷാൽ ഭഗവാൻ തന്നെ സാന്ദീപിനി മുനിയെ ഗുരുവായിട്ട് സ്വീകരിച്ചിട്ട് മുനിയുടെ ആശ്രമത്തിൽ നിന്നിട്ടും പഠിക്കുകയുണ്ടായി. അർജുനൻ ഭഗവാന്റെ നിത്യലീലയിലുള്ള വിശാഖസഖിയാണ്, അല്ലെ. അർജുനനും ശ്രീമദ് ഭഗവത്ഗീതയിലെ, അല്ലെ, ഭഗവാനിൽ നിന്നും എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട്, അല്ലെ, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയുണ്ടായി. പറയുന്നു, ഒരാത്മീയ ഭഗവത്ഗീതയിൽ സാന്ദീപനി മുനിയെ ഗുരുവായി സ്വീകരിച്ചു. ലോകത്തിലെ എല്ലാ ആചാര്യന്മാർക്കും മുനിമാർക്കും അതേപോലെ ആത്മീയ ഗുരുക്കന്മാരുണ്ട്. ഭഗവത്ഗീതയിൽ അർജുനൻ ഭഗവാൻ കൃഷ്ണനെ ആത്മീയ ഗുരുവായി സ്വീകരിച്ചു. അത്തരമൊരു ഔപചാരിക പ്രഖ്യാപനം ആവശ്യമില്ലാതിരുന്നിട്ടും
ആയതിനാൽ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യം ഒരു തരത്തിലും ഉദിക്കുന്നതിൽ ആത്മീയ ഗുരു യഥാർത്ഥമായിരിക്കണം എന്നത് മാത്രമാണ് നിബന്ധന. അതായത് ഉചിതമായ ശൃംഖലയിലൂടെ അഥവാ പാരമ്പര്യ സമ്പ്രദായത്തിലൂടെ ശിഷ്യത്വ വിജയം നേടിയ ആളായിരിക്കും. ഒരാളുടെ ഗുരുവിനെ ചോദിച്ചു കഴിഞ്ഞാല് അവർക്ക് ഗുരുവുണ്ടാകണം, അല്ലെ, അവരുടെ ഗുരുവുണ്ടാകണം. അങ്ങനെ ആ പരമ്പര ഭഗവാനിൽ എത്തുന്നതായിരിക്കും. നമുക്കറിയാം നമ്മുടെ സമ്പ്രദായം ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. അതിൽ 32ാമത്തെ ആചാര്യനാണ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. അതിന്റെ മുന്നേ 5ാമതായിട്ട് മധ്വാചാര്യർ വന്നിട്ടുണ്ടായിരുന്നു. 22ാമതായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരികയുണ്ടായി. അപ്പോ ആ പരമ്പരയില് 32ാമതായിട്ട് എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. അദ്ദേഹത്തിന്റെ ധാരാളം ശിഷ്യന്മാരുണ്ട്. അവർക്കൊക്കെ ശ്രീല പ്രഭുപാദരി ദീക്ഷ നൽകാനായിട്ട് അധികാരം നൽകി. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ശ്രീ ജയപതാക സ്വാമി. ധാരാളം ശിഷ്യന്മാരുണ്ട്. അതില് ശ്രീ പ്രഭുപാദന്റെ പ്രിയപ്പെട്ടതാണ് ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ്. അപ്പൊ അദ്ദേഹം ധാരാളം ശിഷ്യന്മാർക്ക് ദീക്ഷകൾ നൽകിയിട്ട് അവരെയൊക്കെ സ്വീകരിക്കുന്നുണ്ട്. 60,000-ത്തിലധികം ശിഷ്യന്മാരുണ്ട് ലോകം മുഴുവൻ, അതിലും കൂടുതലാണ്. അതുപോലെ തന്നെ ദീക്ഷ ലഭിക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർ ആശ്രയം എടുത്തിട്ടിരിക്കുന്ന ധാരാളം ആൾക്കാർ, അങ്ങനെ ധാരാളം ഭക്തന്മാർ, അല്ലെ, അവർക്കൊക്കെ വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകി അവരെയൊക്കെ സംരക്ഷിക്കുന്നു. ഭഗവാന്റെ അടുത്തേക്ക് അവരെയൊക്കെ എത്തിക്കാനായിട്ട് അവരെ സഹായിക്കുന്നു. ഒരു ആത്മീയ ഗുരു, യഥാർത്ഥ ആത്മീയ ഗുരു ആണ്. യാതൊന്നും തന്നെ ഗുരു മഹാരാജ് ഹോസ്പിറ്റലിലായപ്പോഴും അവിടെ നിന്ന് അടുത്ത ബെഡിൽ ഉള്ള ആൾക്ക് വരെ അവര് യാതൊരു പരിചയം പോലും ഇല്ല. എവിടെയാണോ, എന്താണോ, പേര് എന്താണോ, നാട് എന്താണോ, ഒന്നും അറിയില്ല. എങ്കിലും ഗുരു മഹാരാജ് ശിഷ്യന്മാരോട് പറയുകയുണ്ടായി, വേഗം ഗംഗാജലവും ആ വൃന്ദാവനത്തിലെ ധൂളികളും അതൊക്കെ വേഗം ആ വ്യക്തിക്ക് കൊടുക്കൂ, അദ്ദേഹം ഇപ്പോഴേ ഈ ശരീരം വിട്ടു പോകുമെന്ന് പറഞ്ഞിട്ട് പറയും. ഗുരു മഹാരാജ് അത്രയും സീരിയസ് ആയിട്ട് ICUലൊക്കെ കിടന്നിട്ട് ബെഡിലേക്ക് മാറ്റിയിട്ട് ഇപ്പോഴെന്താ പറയുന്നത്, തൊട്ടടുത്ത് ബെഡിലേക്ക് കിടക്കുന്നതാണ്. അവരെ യാതൊരു പരിചയമില്ല. എങ്കിലും പറയുന്നു അദ്ദേഹത്തിന് വേഗം ഗംഗാജലവും തീർത്ഥവും ഗംഗാതീർത്ഥവും മറ്റുള്ള വൃന്ദാവനത്തിലെ ധൂളിയും പ്രചരജവും ഇതൊക്കെ കൊടുക്കൂ വേഗം എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹത്തിന് കൊടുക്കുകയും കുറച്ച് അല്പസമയത്തിന് ശേഷം അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അവർക്കൊക്കെ ഭഗവത്ഗീത കൊടുത്തിട്ട് അവർക്കൊക്കെ ജപമാലയൊക്കെ കൊടുത്തിട്ട് അവരോടൊക്കെ ലഭിക്കാനായിട്ട് അങ്ങനെ ഹോസ്പിറ്റലായിട്ടും ഗുരു മഹാരാജ് അങ്ങനെ. അപ്പൊ ഒരു ആത്മീയ ഗുരു എല്ലാവരോടും കാരണം ഗുരു മഹാരാജിനെ സ്തുതിച്ചുകൊണ്ട് ഒരു വ്യക്തി ഒരു കവിത എഴുതുകയുണ്ടായി. അതൊക്കെ ചൊല്ലി കേൾപ്പിച്ചു. ഗുരു മഹാരാജ് കേട്ടു. അപ്പോ ആ ചൊല്ലിയ വ്യക്തി വിചാരിച്ചു ഗുരു മഹാരാജിന് ഒന്നും മനസ്സിലായില്ല, ഒന്നും കേട്ടിണ്ടായില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം അതൊക്കെ നിർത്തിയിട്ട് പോകാൻ വരുമ്പോൾ ഗുരു മഹാരാജ് പറഞ്ഞു, നീ എഴുതിയ കവിതയിൽ 5ാമത്തെ ലൈനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നീ എഴുതിയിരിക്കുന്നു ശിഷ്യന്മാരോടൊക്കെ കാരുണ്യം കാണിക്കുന്നവനാണ് ചില ഗുരു മഹാരാജിന്റെ എഴുതിയിരിക്കുന്നത്. ശിഷ്യന്മാരോടല്ല, ഞാൻ എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കുന്നവൻ, എല്ലാ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കും, എന്റെ ശിഷ്യന്മാരോട് മാത്രമല്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയാണ് ആത്മീയ ഗുരുക്കന്മാര് എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നത്, അല്ലെ, പതിതരായിട്ടുള്ള എല്ലാവരെയും ഇവിടുന്ന് ഉദ്ധരിച്ചു കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുന്നു, അല്ലെ. അതിനായിട്ടാണ് ലോകം മുഴുവൻ സഞ്ചരിച്ച് ശിഷ്യന്മാരെ സ്വീകരിക്കുകയും അവരുടെ പാപങ്ങളൊക്കെ ഏറ്റെടുക്കുകയും അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമ്മൾ സ്വീകരിക്കുന്നതല്ലാതെ നമുക്ക് ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അനുവദിച്ചു തരുന്ന ഗുരുക്കന്മാരല്ല യഥാർത്ഥ ഗുരുക്കന്മാർ. നമ്മളെ വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുന്നതാണ്. അതാണ് നമോജയതേ സമുപേതമുഖ്യം. നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു എന്ന് പറഞ്ഞു. വീണ്ടും ഇവിടെ ജനിക്കാതിരിക്കാൻ പറ്റും, അല്ലെ, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. അങ്ങനെ ഒരു ഗുരു ആവശ്യമാണെന്ന് പറഞ്ഞു പ്രഭുപാദർ ഇതിൽ ധാരാളം ഉദാഹരണങ്ങൾ നൽകുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഗുരുവിനെ സ്വീകരിച്ചു. സാന്ദീപനി മുനിയെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈശ്വരപുരിയെ ഗുരുവായിട്ട് സ്വീകരിച്ച വ്യാസദേവൻ, നാരദ മുനി,
അങ്ങനെ ആ ഗുരു പരമ്പരയിൽ കൂടി മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് അവരുടെ കാരുണ്യം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് കാണിച്ചു തരാനായിട്ടാണ് അവർ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെങ്കിലും ഒരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് കാണിച്ചു. ഇവിടെ പറയുന്നു ആത്മീയ ഗുരു യഥാർത്ഥമായിരിക്കണം, അവർ പരമ്പരയിൽ നിന്ന് വരുന്നവരായിരിക്കണം. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശത്തിന് സ്വരൂപ ഗോസ്വാമി അദ്ദേഹത്തിന്റെ സഹായികളും സുപ്രതീക്ഷയുള്ള ഭക്തന്മാരുടെ മാർഗനിർദ്ദേശത്തിന് വേണ്ടി നിരവധി സാഹിത്യങ്ങൾ രചിച്ചിട്ടുണ്ട്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ നിലവാരത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാൻ ഗൗരവമായി ആഗ്രഹിക്കുന്ന ഏതൊരുവിനും ആ സാഹിത്യങ്ങളുടെ നേട്ടം സായത്തമാക്കും. രൂപ ഗോസ്വാമി അല്ലെ, രൂപമഞ്ജരിയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം അനേകം ഗ്രന്ഥങ്ങൾ രചിക്കുന്നുണ്ട്. വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. ശ്രീ രാധാദാമോദര ക്ഷേത്രത്തിലുണ്ട് വലിയൊരു ഗ്രന്ഥശേഖരം. അതുപോലെ ആ വൃന്ദാവനത്തിൽ തന്നെ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്, അവിടെയും സൂക്ഷിച്ചിരിക്കുന്നു ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങൾ. അപ്പൊ അവരുടെ ഗ്രന്ഥങ്ങളിൽ അല്ലെ, അവർ ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരിമാരാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചു, ഭഗവാന്റെ എല്ലാ ലീലകളെ കുറിച്ചും അതീന്ദ്രിയ ലീലകളെ കുറിച്ചും ഒക്കെ വിശദമായിട്ട് വിവരിച്ചിരിക്കുന്നു. പ്രഭുപാദരുടെ ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാല് എന്താ പറയാ, നമ്മൾ ഒറ്റയടിക്ക് ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങളിലേക്ക് പോവേണ്ടതില്ല. പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങളിലേക്ക് വേണം കടക്കാം. ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങളൊക്കെ പ്രഭുപാദരുടെ തന്നെ ശിഷ്യനായിട്ടുള്ള ഭാനുസ്വാമി മഹാരാജ് അദ്ദേഹം എല്ലാം സംസ്കൃതത്തിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാ ഗ്രന്ഥങ്ങളും ഇംഗ്ലീഷിലേക്കാക്കി. പിന്നീട് നമുക്ക് 40ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാന്മേ പൃച്ഛത പ്രശ്നാൻ ഹരേ കർമാഭിവിത്സയാ യോഹിമേ അജ്ഞസ്യാമിത്രാദജയാ നഷ്ടചക്ഷുഷഃ. ഏതാന്മേ പൃച്ഛത പ്രശ്നാൻ ഹരേ കർമാഭിവിത്സയാ യോഹിമേ അജ്ഞസ്യ മിത്രത്വാജയാ നഷ്ടചക്ഷുഷാ. കീർത്തനം ഭാവാത്മീയ ഭക്തിവേദാന്ത സംസ്കൃതം. എന്റെ പ്രിയ മുനി, പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ ഹരിയുടെ ലീലകളെ കുറിച്ച് അറിയണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം അങ്ങയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അങ്ങ് എല്ലാവരുടെയും മിത്രമാകിയാൽ ദർശനശക്തി നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദയവായി അവതരിപ്പിച്ചത്. ഇവിടെ വിതുരര് പറയുന്നു അല്ലെ, മൈത്രേയ മുനിയോട് പറയുന്നു, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. അങ്ങ് എല്ലാവരുടെയും മിത്രമാകിയാൽ ദർശനശക്തി നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദയവായി അവതരിപ്പിച്ചത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാനായിട്ടുള്ളത്. അല്ലാതെ വിതുരരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല, സ്വന്തമായിട്ട് അറിയാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് വിവരിക്കാനായിട്ട് ഭാവാർത്ഥം സ്ഥിരപ്രതിപാദനം ചെയ്യും. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനത്തിന്റെ തത്വങ്ങൾ ബോധ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെ വിതുരൻ പലതരത്തിലുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചു. ഭഗവത്ഗീത 2:41 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവനം ഏകമാണ്. എന്നാൽ ഭക്തന്റെ മനസ്സ് അനിശ്ചിതത്തിന്റെ ശാഖകളിലേക്ക് വഴിതിരിഞ്ഞു പോകരുത്. ഒരുവൻ മറ്റെവിടേക്കെങ്കിലും വഴിതിരിക്കപ്പെടാതെ ഏതിലാണോ അരിഞ്ഞു ചേരുന്നത് ആ ഭക്തിത സേവനമാണ് വിതുരന്റെ ലക്ഷ്യം. മൈത്രേയൻ ഭൗതിക ശക്തിയുടെ സ്വാധീനത്താൽ ആത്മദർശനം നഷ്ടപ്പെട്ട എല്ലാവരുടെയും മിത്രയാകയാലാണ് വിതുരൻ അദ്ദേഹത്തിന്റെ സൗഹൃദം ആവശ്യപ്പെട്ടത്. 41ാമത്തെ ശ്ലോകം. ഈ അധ്യായം പറ്റുമെങ്കിൽ ഇന്ന് തീർക്കാം. നാളെ മുതൽ വേറെ പുതിയ അധ്യായം തുടങ്ങാം.
41-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ വേദാശ്ച യജ്ഞാശ്ച തപോദാനാനി ചാനഘ ദിവാഭയ പ്രധാനസ്യാന കർവീരൻ കലാമപി. സർവേ വേദാശ്ച യജ്ഞാശ്ച തപോദാനാനി ചാനഘ ദിവാഭയ പ്രധാനസ്യാന കർവീരൻ കലാമപി. ഓ കളങ്കമില്ലാത്തവനെ, ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള അങ്ങയുടെ ഉത്തരങ്ങൾ എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും വിടുതൽ നൽകും. അത്തരം ദാനം എല്ലാവിധ വൈദിക ദാനങ്ങളെക്കാളും ത്യാഗ തപസ്സുകളെക്കാളും മഹത്തരമാകും. ഭാവാർത്ഥം യേശു ഭക്തിവേദാന്ത സ്വാമി. ഭൗതിക അസ്തിത്വത്തിന്റെ ആകാംക്ഷകളിൽ നിന്ന് ജനങ്ങൾക്ക് പൊതുവായ വിടുതൽ നൽകുകയാണ് ഏറ്റവും ഉന്നതമായ പരിപൂർണതയുള്ള സന്നദ്ധ സേവനം. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത്വ സേവന പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ഇത് നിർവഹിക്കാൻ കഴിയൂ. അത്തരം ജ്ഞാനം അനുഭവമാണ്. വേദജ്ഞാന പോഷണം, യാഗാനുഷ്ഠാനം, മഹാമനസ്കതയോടെയുള്ള ജ്ഞാനസേവനം, ഇവയുടെ എല്ലാം ഫലങ്ങൾ ചേർന്നാലും ഭക്തിയുത സേവനത്തിലൂടെ നേടുന്ന ഭൗതിക രോഗപ്രതിരോധ ഫലത്തിന്റെ ഒരു അംശം പോലുമാകും. മൈത്രേയന്റെ സന്നദ്ധ സേവനത്തിന്റെ സഹായം വിതുരന് മാത്രമല്ല, അതിന്റെ സർവലൗകിക സ്വഭാവം നിമിത്തം ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യർക്ക് മുഴുവൻ കാലവും ലഭ്യമായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മൈത്രേയൻ അനശ്വരനായി. എന്താണ് ഈ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ ലഭിക്കുന്ന ഉത്തരം? അത് എല്ലാ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും വിടുതൽ നൽകുന്നത് പറയും. അങ്ങനെ ലഭിക്കുന്ന ആ ജ്ഞാനം അത് പറയുന്നു, അത്തരം ദാനം എല്ലാവിധ വൈദിക ദാനങ്ങളെക്കാളും യാഗ തപസ്സുകളെക്കാളും മഹത്തരമായിട്ടുള്ളതാണ്. ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കുവാനായിട്ട് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പ്രഭുപാദർ ഇവിടെ വിശദീകരിക്കും. അവസാനമായിട്ട് 42-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. പൈത്തമാപൃഷ്ടപുരാണകൽപഃ ഗുരുപ്രദാനേന മുനിപ്രദാനഃ പ്രവൃദ്ധാർഷോ ഭഗവത്കഥായാം സംചോദിതസ്തം പ്രസന്നിവാഹ. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, അങ്ങനെ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിഷയങ്ങൾ വിശദീകരിക്കാൻ സദാ ഉന്മേഷവാനായ മുനികളുടെ മുഖ്യൻ പുരാണങ്ങളിൽ വിരചിതമായിട്ടുള്ള വിശദീകരണങ്ങൾ വിതുരനെ പ്രചോദിതനാക്കും വിധം വിവരിച്ചു വരും. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളെ പറ്റി സംസാരിക്കുകയാൽ അദ്ദേഹം വളരെയധികം ഉണർവുണ്ടായി. ഭക്തിവേദാന്ത സ്വാമി ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ വിവരിക്കുവാൻ മൈത്രേയ മുനിയെ പോലെ മഹാജ്ഞാനികളായ മഹർഷിമാർ സദാ ആഹ്ലാദവാരന്മാരായിരിക്കും. വിതുരനാൽ സംസാരിക്കാൻ ക്ഷണിക്കപ്പെട്ടപ്പോഴേ യഥാർത്ഥത്തിൽ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുവാൻ കഴിഞ്ഞതിനാൽ മൈത്രേയ മുനി പുഞ്ചിരിക്കോടെയാണ് പ്രത്യക്ഷനായത്. ശ്രീമദ് ഭാഗവതം 3-ാം കാണ്ഡം 7-ാം അധ്യായം വിതുരന്റെ കൂടുതൽ അന്വേഷണങ്ങൾ എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം വിതുരര് ചോദിച്ചപ്പോഴേ അത് പറഞ്ഞു കൊടുക്കുന്നതില് വളരെയധികം സന്തോഷമുണ്ടായി മൈത്രേയ മുനിക്ക് എന്ന് പറയും. അതെ,
ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ പറ്റി, മറ്റുള്ള സൃഷ്ടിയെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ആദ്യം ചോദിച്ചുള്ളത്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തെയും ഒക്കെ കുറിച്ച്, ഭഗവാനെ കുറിച്ചും ഒക്കെ അറിയാനാണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ അത് നേരിട്ട് അതിലേക്ക് പോവാതെ മറ്റുള്ള സൃഷ്ടിയെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ആഗ്രഹിച്ചു. അല്ലെ, പിന്നീട് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത അധ്യായത്തിൽ ഇതിനുള്ള ഉത്തരങ്ങളായിട്ട് വരുന്നുണ്ട്. നമുക്ക് അടുത്ത അധ്യായങ്ങൾ വരുന്ന ക്ലാസ്സിൽ നോക്കാം. നമുക്ക് ഭാഗവതത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾ നോക്കിയിട്ട് നിർത്താം. ഒരു 2-3 ശ്ലോകങ്ങളേ ഉള്ളൂ വേഗത്തില്. നമ്മൾ എടുക്കുന്നത് ഹസ്തിനപുരിയിലെ സ്ത്രീകളുടെ പ്രാർത്ഥനകൾ എന്നുള്ളതാണ്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 10-ാം അധ്യായം ശ്ലോകം 21 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 10-ാം അധ്യായം ശ്ലോകം 21 മുതൽ 25 വരെ നോക്കാം വേഗത്തില്. ഓം നമോ ഭഗവതേ വാസുദേവായ. സവൈകിലായം പുരുഷ പുരാതനോ ഏക ആസീത വിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നിമീലിതാത്മനിശി സുപ്തജക്തിഷു. അവർ പറഞ്ഞു, നാം സ്മരിക്കുന്ന യഥാർത്ഥ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കരണത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നത്. രാത്രിയിൽ നിദ്രയിലായിരിക്കുന്ന ജീവസത്തുക്കളുടെ ശക്തികൾ നിഷ്ക്രിയമായിരിക്കുന്നത് പോലെ സർവ്വജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രം. എന്തെന്നാൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാകുന്നു, ഭഗവാനാകുന്നു, ഈശ്വരനാണ്. ആരാണ് ഇതൊക്കെ പറഞ്ഞത്? ഹസ്തിനപുരത്തിലെ സ്ത്രീകൾ. 22-ാമത്തെ ശ്ലോകം. ഹയേവ ഭൂയോ നിജവീര്യ ചോദിതാം സ്വജീവമായാം പ്രകൃതിം സൃക്ഷതി അനാമരൂപാത്മനി രൂപനാമനി വിധിൽ സമാനോ അനു സസാര ശാസ്ത്രകൃത്. അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾക്ക് വീണ്ടും നാമങ്ങളും രൂപങ്ങളും നൽകാനായി പരമദിവ്യോത്തമ പുരുഷൻ അവയെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിച്ചു. അദ്ദേഹത്തിന്റെ സ്വകീയ ശക്തിയെ ഭൗതിക പ്രകൃതിയുടെ പുനഃസൃഷ്ടി കർമ്മം നിർവഹിക്കുന്നതിനെ അധികാരപ്പെടുത്തിയിരുന്നു. 23-ാമത്തെ ശ്ലോകം. സവായം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയ നിർജിതമാദീശ്വന പശ്യന്തി ഭക്തിൽ കലിതാമലാത്മന നന്യേഷ സത്വം പരിമാർഷ്ടുമർഹതി. കർക്കശമായ ഭക്തിയുത സേവനത്താലും പൂർണ്ണമായ ഇന്ദ്രിയ സംയമനത്താലും ഭൗതിക ജീവിതാനുഭവത്തെ പൂർണ്ണമായും പരിശുദ്ധമാക്കിയ മഹാഭക്തർക്ക് അനുഭവവേദ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണ് ഇവിടെയും വിവക്ഷിക്കപ്പെടുന്നത്. അസ്തിത്വത്തെ പവിത്രീകരിക്കാനുള്ള ഏക മാർഗവും അത് തന്നെയാകും. 24-ാമത്തെ ശ്ലോകം.
തവായം സഖ്യനുഗീത സത്കഥോ വേദേഷു ഗുഹ്യേഷു ച ഗുഹ്യവാദിതി ഏക ഈശോ ജഗദാത്മലീലയാ സൃജത്യവത്യന്തി ന തത്ര സഞ്ജതേ. അല്ലയോ പ്രിയമിത്രങ്ങളെ, മഹാഭക്തരാൽ വേദസാഹിത്യങ്ങളുടെ അതീവ രഹസ്യമായ ഭാഗങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്ന മനോമോഹനവും ദുർനയവുമായ ലീലകൾ ആരുടേതാണോ അതേ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഏക കാരണവും അദ്ദേഹം മാത്രമാണ്. എന്നിരുന്നാലും യാതൊന്നാലും സ്പർശിക്കപ്പെടാതെ പ്രഭാവിതനാകാതെ അദ്ദേഹം നിലകൊള്ളും. അവസാനമായിട്ട് 25-ാമത്തെ ശ്ലോകം. യഥാഹ്യധർമ്മേണ തമോദിയോ നൃപാ ജീവന്തി തത്രൈഷ ഹി തത്വദഖില ദത്തേവകം സത്യമൃതം ദയാം യശോ ഭവായ രൂപാണി തദദ്യുഗേ യുഗേ. യഥാഹ്യധർമ്മേണ തമോദിയോ നൃപാ ജീവന്തി തത്രൈഷ ഹി തത്വദഖില ജീവന്തി തത്രൈഷ ഹി തത്വദഖില ദത്തേവകം സത്യമൃതം ദയാം യശോ ഭവായ രൂപാണി തദദ്യുഗേ യുഗേ. എപ്പോൾ രാജാക്കന്മാരും ഭരണാധിപന്മാരും അസ്തിത്വത്തിന്റെ നീച ഗുണങ്ങളാൽ മൃഗങ്ങളെ പോലെ ജീവിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തിൽ ഭക്തരോട് പ്രത്യേക ദാക്ഷിണ്യം കാട്ടുകയും വ്യത്യസ്തങ്ങളായ കാലങ്ങൾക്കും യുഗങ്ങൾക്കും യഥായോഗ്യമായ വണ്ണം വൈവിധ്യങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളിൽ അവതരിച്ച് അത്ഭുതകരങ്ങളായ ധർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. हरे कृष्ण. श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंद. हरे कृष्ण. അപ്പൊ അടുത്ത ശ്രീമദ് ഭാഗവത്തിലെ അടുത്ത അധ്യായമായിട്ട് 8-ാമത്തെ അധ്യായം ഗർഭോദക ശായി വിഷ്ണുവിൽ നിന്നും ബ്രഹ്മാവിന്റെ ആവിർഭാവത്തെ കുറിച്ചിട്ട് മൈത്രേയ മുനി വിവരിക്കുന്നതാണ്. അതില് 33 ശ്ലോകങ്ങളാണുള്ളത്. അത് നാളെ മുതൽ വിഷ്ണുപ്രിയ വിനീത ദേവിദാസ് മാതാജി നിങ്ങൾക്കായിട്ട് എടുക്കും 8-ാമത്തെ അധ്യായം മുതൽ. അതുകൊണ്ടാണ് ഞാനിത് പുതിയ അധ്യായം വെച്ച് തുടങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് അത് മറ്റേത് പഴയത് തീർത്തി പുതുതായിട്ട് എടുക്കുമ്പോൾ പുതിയ അധ്യായം തന്നെ. പിന്നെ ശ്രീമദ് ഭാഗവത്തിലെ പ്രാർത്ഥനകളും കുറച്ച് വർഷമായിട്ട് മാതാജി എടുക്കും. അപ്പൊ മായാപ്പൂരിൽ പോകുന്നുണ്ട്. ഒരാഴ്ചയായിട്ട് ഞാൻ ഉണ്ടാവില്ല. 3-ാം തീയതി പോകും. അപ്പൊ നാളെയും കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്പലത്തിലെ ഡിവോട്ടീസ് ഒക്കെ ഇന്ന് പോകുന്നതാണ്. അപ്പൊ കുറച്ച് സേവയൊക്കെ നാളെയും സേവയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ. അപ്പോ തിരിച്ചു വന്നാല് വീണ്ടും നമുക്ക് ഭഗവാന്റെ സത്യതകളെ ചർച്ച ചെയ്യാം. അപ്പൊ മാതാജിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ശ്രീജ വിജി മാതാജി എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യാനും ഒക്കെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മാതാജി ചെയ്തു കൊടുക്കണം കേട്ടോ. ഓക്കെ. ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈകർത്താം. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യോവച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകൂടി വൈഷ്ണവ ഗുരുവിനെ സ്വപ്രഭാത് ഗുരുരാജ്